السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد، النحو الميسر നാം കഴിഞ്ഞ ക്ലാസ്സിൽ തമ്മീസിനെ കുറിച്ചാണ് പഠിച്ചത്. നമ്മൾ തമ്മീസിനെ നമ്മൾ മൽഫൂല് മൽഹൂൽ എന്നിങ്ങനെ രണ്ട് ഐറ്റമായി തിരിക്കുകയും അതിനകത്ത് മൽഫൂലിൽ അതിൻ്റെ മുമയ്യസ് വസന് കയ്യില് മിസാഹത്ത് അദദ് എന്നിങ്ങനെ നാല് വിഭാഗം മുമയ്യസ് വരും എന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ക്ലാസ് നമ്മൾ വസന് കയ്യില് മിസാഹത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പഠിച്ചു. ഇന്ന് ഇൻഷാല്ലാ നാലാമത്തെ ഐറ്റമായ അദദ് മഅദൂദ് അദദ് വരുമ്പോൾ അതിൻ്റെ തമ്മീസ് എങ്ങനെ വരും എന്നുള്ളതാണ് ഇന്ന് പഠിക്കാനുള്ളത്. പലർക്കും ഇൽത്തിബാസ് ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് അദദ് മഅദൂദ്. അതുകൊണ്ട് തന്നെ ക്ലാസ് വളരെ ശ്രദ്ധാപൂർവ്വം കേൾക്കേണ്ടതാണ്. അദദ് എന്ന് പറയുമ്പോൾ വാഹിദ് ഇസ്നാനി ഒന്ന് രണ്ട് എന്നീ രണ്ട് അദദുകൾക്ക് സാധാരണ തമ്മീസ് ഉണ്ടാവുകയില്ല. കാരണം നമുക്ക് വാഹിദ് ഇസ്നാനിക്ക് ശേഷം നമ്മൾ തമ്മീസ് പറയാതെയാണ് പറയുക. ഉദാഹരണം ഇപ്പോൾ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ വാഹിദ് വലുതെന്നല്ല പറയാം, വലതും വാഹിദൻ എന്ന് സിഫത്തായിട്ട് പറയുള്ളൂ. അതുപോലെ ബിൻതുൻ വാഹിദത്തുൻ, പിന്നെ രണ്ടാവുമ്പോൾ വലതാനി ഇസ്നാനി ബിൻതാനി ഇസ്നത്താനി. അത് വാഹിദ് ഇസ്നാനി എന്നുള്ള ഒന്ന് രണ്ട് എന്ന സംഖ്യ സാധാരണയായി നമ്മളത് തമ്മീസ് ഇല്ലാതെ അത് സിബത്തായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേസമയത്ത് മൂന്ന് മുതൽക്ക് മൂന്ന് മുതൽ പത്ത് വരെ ഉള്ള എണ്ണ സംഖ്യ മീൻസ് സലാസ ഇലാഷറ മൂന്ന് മുതൽ പത്ത് വരെ ഉള്ള അദദിൻ്റെ തമ്മീസ് അതെപ്പോഴും ജറായിരിക്കണം. ഏറാബ് പദം ജമ്മായിരിക്കണം. ശ്രദ്ധിക്കുക, മൂന്ന് മുതൽ പത്ത് വരെ വരുന്ന അദദിൻ്റെ തമ്മീസ് ജംഉമായിരിക്കും, ഏറാബ് ജറുമായിരിക്കും. അത് ഓർക്കാൻ വേണ്ടി നമുക്ക് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് മനസ്സിലാക്കിയാൽ മതി. സൂറത്തു സുമറിലെ ആറാമത്തെ ആയത്ത് സമാനിയത്ത് അസ്വാജിൻ സമാനിയത്ത് അസ്വാജിൻ അസ്വാജിൻ. അപ്പോൾ അസ്വാജ് ജമ്മാണല്ലോ, അസ്വാജ് അപ്പോൾ ജമ്മായിരിക്കണം. ഇഹ്റാബ് സമാനത്ത് അസ്വാജിൻ മജ്റൂറാണ്. അപ്പോൾ മൂന്ന് മുതൽ ഒമ്പത് വരെ ഈ പറഞ്ഞ എമ്മം സലാസ മുതൽ അസ്റ വരെ ബാധകമാണ്. യക്കൂനുൽ തമ്മീസുൽ അദദി മജ്റൂറൻ വജംഉൻ ജറു ജമ്മുമായിരിക്കും. അതങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്ന് മുതൽ പത്ത് വരെ പറഞ്ഞു, പതിനൊന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ വരുന്ന മിൻ അഹദാഷറില തിസ്അതിമ്മതിസ്തീന പതിനൊന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ വരുന്ന എണ്ണൽ സംഖ്യയുടെ തമ്മീസ് എന്ന് പറയുന്നത് യകൂനും മുഫ്രദൻ മൻസൂബൻ. മുഫ്രദായിരിക്കണം, ഇഹ്റാബ് നസ്ബായിരിക്കണം. പതിനൊന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ വരുന്ന എണ്ണൽ സംഖ്യയുടെ തമ്മീസ് യകൂനു മൻസൂബൻ വ മുഫ്രദൻ. ഏകവചനം മുഫ്രദായിരിക്കും, ഇഹ്റാബ് നസ്ബായിരിക്കും. അത് ഓർമ്മിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിലെ സൂറത്തു യൂസുഫിലെ ആയത്ത് നമുക്കെല്ലാം പരിചിതമായത്താണ്, ഇന്നീ റഅയ്തു അഹദ അശറ കൗക്കബൻ. അല്ലെ, യൂസുഫ് നബി സ്വപ്നങ്ങളെ സംഭവമാണ്, ഞാൻ പതിനൊന്ന് നക്ഷത്രങ്ങളെ കണ്ടു എന്ന് പറയുന്നില്ല, ഈ സാജിദി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്നീ റഅയ്തു അഹദ അശറ കൗക്കബൻ കൗക്കബൻ എന്നുള്ള വാക്ക് മുഫ്രദാണ്. അതോടൊപ്പം തന്നെ ഇഹ്റാബ് നസ്ബാണ്, ഇക്കോലും മുഫ്രദൻ മൻസൂബൻ. അപ്പൊ ഈ നിയമം നസ്ബും മുഫ്രദും എന്നുള്ള നിയമം പതിനൊന്ന് മുതൽ മീൻസ് അഹദാഷർ ഇലാ തിസ്അതിമ്മതിസ്തീന പതിനൊന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ ഈ നിയമം ബാധകമാണ്. മൂന്ന് മുതൽ പത്ത് വരെ പറഞ്ഞു, പതിനൊന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെ പറഞ്ഞു. പിന്നെ ഉള്ളത് മിയത്ത് അൽഫുമാണ് അല്ലെ, ആയിരം അൽഫ് മിയത്ത് നൂറ് അൽഫ് ആയിരം. അതിൻ്റെ മുഫ്രദ് അതിൻ്റെ തമ്മീസ് യകൂനു മുഫ്രദൻ വ മജ്റൂറൻ. തമ്മീസ് മുഫ്രദായിരിക്കും, ഇഹ്റാബ് ജറായിരിക്കും. മിയത്ത് ഓർമ്മിക്കാൻ ഒരു ഹദീസ് ഉണ്ട്, മൻ തമസ്സക ബിസുന്നത്തി ഇന്ദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിയത്തി ഷഹീദിൻ. എങ്ങനെയാ,
വലഹു അജുറുമേത്തി ഷഹീദിൻ, ആരെങ്കിലും എൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ, എൻ്റെ സമുദായം കുഴപ്പത്തിലാവുന്ന സമയത്ത് എൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ, ഫലഹു അജുറുമേത്തി ഷഹീദിൻ, ശ്രദ്ധിക്കണം, മിഅത്തു ഷഹീദിൻ, 100 ഷഹീദിൻ്റെ കൂലി. അവിടെ ഷഹീദ് എന്നുള്ള വാക്ക് മുഫ്രദാണ്, ഇഹ്റാബ് ജറാണ്. മിഅത്തിൻ്റെ കാര്യം അങ്ങനെ ആ ഹദീസ് ഓർമ്മിക്കുക, ഫലഹു അജുറുമേത്തി ഷഹീദ്. പിന്നെ അൽഫാണുള്ളത് അല്ലേ, അൽഫിനെ ഓർക്കാൻ കിട്ടുന്ന എല്ലാ സംഭവം നമ്മുടെ വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഖദറിലെ ആയത്താണ്, ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ഷഹ്ർ, ലൈലത്തുൽ ഖദ്രി ഖൈറു മിൻ അൽഫി ഷഹ്രിൻ, ഷഹ്രിൻ ഷഹ്ർ മുഫ്രദാണ്, ഇഹ്റാബ് ജർറാണ്. അപ്പോൾ 100ഉം 1000ഉം എന്താണ്, ഇഹ്റാബ് തർമീസിന് ഇഹ്റാബ് ജർറായിരിക്കണം, പദം മുഫ്രദായിരിക്കണം, അത്രയാണ് എണ്ണസംഖ്യ വരുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ മുറക്കമ്പായിട്ട് വരിക, 1000 കഴിഞ്ഞാൽ 10000 മഷറത്താലാഫ് എന്നാണ് പറയുക, 100000 മിയത്ത് അൽഫ് എന്ന് പറയാം അല്ലേ, മിയത്ത് അൽഫ് 100000, മിയത്ത് അൽഫ് കൂട്ടി 100000, 100000 ആണല്ലോ 100000 എന്ന് പറയുന്നത്. പിന്നെ 1000000 മില്യൺ, അങ്ങനെ പറഞ്ഞാൽ മതി. പിന്നെ ഒരു 100 കോടി ആകുമ്പോൾ ബില്യൺ എന്നിങ്ങനെ. അപ്പോൾ മിയത്ത് അൽഫ് കഴിഞ്ഞു, പിന്നെ മുറക്കമ്പായി ചേർത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണസംഖ്യയെ ബന്ധപ്പെട്ട് ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എണ്ണസംഖ്യയുടെ അതതിൻ്റെ തമ്മീസ് 1-2 തമ്മീസ് വരികയില്ല, 3 മുതൽ 10 വരെ ജമ്മും പദം ജമ്മും ഇഹ്റാബ് ജറുമായിരിക്കും, 11 മുതൽ 99 വരെ പദം മുഫ്രദും ഇഹ്റാബ് നസ്ബുമായിരിക്കും, പിന്നെ 100നും 1000നും പദം മുഫ്രദും ഇഹ്റാബ് ജറുമായിരിക്കും. അതാണ് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കൂ, ഇതിനകത്തൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, ആ ടേബിൾ 1-2 ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്, കാരണം 1-2 അതത് വേറെ വരുന്നില്ല, പ്രത്യേകം പറയേണ്ട ആവശ്യം, അതിൻ്റെ തമ്മീസ് വരുന്നില്ല, സിഫത്തായിട്ട് വരുന്നുള്ളൂ, അതുകൊണ്ട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. 3 മുതൽ 10 വരെയും അവിടെ റൗണ്ട് ചെയ്തിട്ടുണ്ട്, അത് ഒരേ നിയമമാണ്. പിന്നെ ഞാൻ പറയുകയുണ്ടായി, പിന്നെ 11 മുതൽ 99 വരെയും ഒരേ നിയമമാണ്, പിന്നെ 100ന് വേറെ നിയമമാണ്, 100നും 1000നും ഒരേ നിയമമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കൂ, അവ്വലൻ തമ്മീസുൽ അദദി, അദദിൻ്റെ തമ്മീസ് എങ്ങനെ നോക്കാം, അതിന് അദദ് മാത്രത്തിനെ കുറിച്ച് കുറേ കാര്യം പഠിക്കാനുണ്ട്, പലർക്കും കൺഫ്യൂഷൻ ഉള്ള കാര്യമാണത്. അതുകൊണ്ട് തന്നെ ആദ്യം പറയുന്നത് അദദിൻ്റെ തമ്മീസ് എങ്ങനെയായിരിക്കുമെന്നാണ് നോക്കുന്നത്. മിൻ സലാസ ഇലാഷറ, 3 മുതൽ 10 വരെ ഒരു നിയമം. പിന്നെ മിൻ അഹദാഷർ ഇലാ അത്തിമത്തിന, 11 മുതൽ 99 വരെ മറ്റൊരു നിയമം. ഇലാ അൽ മിആ വൽ അൽഫ്, 100ഉം 1000ഉം മുദാഅഫാത്തിഹ, അതിൻ്റെ ഇരട്ടികൾ, അതായത് മുറക്കമ വരുന്ന മിയത്ത് അൽഫ് അങ്ങനെയൊക്കെ വരുന്ന, അതുപോലെ അഷറു മിആ, അതുപോലെ തിസ്മു മിആ എന്നൊക്കെ ഇരട്ടിയായി വരുന്ന, അപ്പോൾ ചേർത്ത് വരുന്ന പദങ്ങൾ. മിയത്ത് അൽഫ അവസാന പദം വാക്ക് നോക്കിയാൽ മതി, മിയത്തു അൽഫിൻ എന്ന് പറയുമ്പോൾ അൽഫാണ് അവസാന പദം, അപ്പോൾ ശേഷം ചേർത്തും മുഫ്രദായിരിക്കും. അതുപോലെ 9000 എന്ന് പറയുമ്പോൾ തിസ്തു അലാഫ് എന്ന് പറയാം, അപ്പോൾ അൽഫിന് ശേഷം, അല്ലാസ്റ്റ് അൽഫാണ്, അപ്പോൾ അൽഫിന് ശേഷം. അപ്പോൾ 100, 1000 മുടക്കം വരുന്ന പദങ്ങളാണെങ്കിലും അലിഫ് മിയത്ത് പദമാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ശേഷമുള്ള തമ്മീസിനൊരു വിധിയാണ്, നിയമമാണ്. നോക്കൂ എങ്ങനെ നിയമങ്ങൾ വരുന്ന, മിൻ സലാസ ഇലാഷറ അൽഅഅദാദു മിൻ സലാസ ഇലാഷറ യകൂനു തമ്മീസുഹ ജംഅൻ മജ്റൂറൻ, ശേഷം ഈ 3 മുതൽ 10 വരെ വരുന്ന അതതിൻ്റെ ശേഷം വരുന്ന മഅദൂദ്, അഥവാ അതിൻ്റെ തമ്മീസ്, എണ്ണപ്പെടുന്ന വസ്തു ഏതാ എണ്ണുന്നതാണ് മഅദൂദ് അല്ലേ. 10 പുസ്തകം എന്ന് പറയുമ്പോൾ അഷറത്തു കുത്തുബിൻ, അഷറത്താണ് അതത്, കുത്തുബന് മഅദൂദാണ് അല്ലെങ്കിൽ തമ്മീസ് എന്ന് പറയാം. ആ തമ്മീസിൻ്റെ മഅദൂദിൻ്റെ നിയമമാണ് പറയുന്നത്, യകൂനു ജംഅൻ മജ്റൂറ, ജമ്മായിരിക്കണം ജറുമായിരിക്കും. ഉദാഹരണം, ഹദറൽ മുഅ്തമറ, കോൺഫറൻസിൽ ഹാജറായി, അഷറത്തു അതിബ്ബാ ഇൻ, അഷറത്തു അതിബ്ബ, 10000 അഷറ അതിബ്ബ, 10 ഡോക്ടർമാർ അവിടെ ഹാജറായി. വതിസ്ഉ തബീബാത്തിൻ, 9 ലേഡി ഡോക്ടർമാരും ഹാജറായി. തബീബനെമാണ് അതിബ്ബ, അതുപോലെ തബീബത്തിനെമാണ് തബീബാത്ത്, അപ്പോൾ ജെൻസ് ഡോക്ടേഴ്സും അതുപോലെ ലേഡി ഡോക്ടേഴ്സും. ഇവിടെ ശ്രദ്ധിക്കുക, അഷറത്തു ശേഷം വന്ന പദം അതിബ്ബ ആണ്, അത് ജംആണ് ജർറാണ്, തബീബാത്തിൻ ജംആണ് ജർറാണ്. പിന്നെ എന്തുകൊണ്ട് ഇവിടെ അഷറത്തു ആദ്യം പറഞ്ഞത് അഷറത്തു എന്ന് പറഞ്ഞു, രണ്ടാമത് തിസ്ബ് എന്ന് പറഞ്ഞത്, അത് വേറെ പഠിക്കാനുള്ള നിയമമാണ്. അത് അതതിൻ്റെ മുതക്കർ മനസ്സ്, അത്
മറ്റൊരു ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഈദിൻ്റെ തമ്മീസിൻ്റെ നിയമം മാത്രമാണ്. രണ്ടാമത്തെ മിൻ അഹദ അഷ്രിൽ പതിനൊന്ന് മുതൽ 99 വരെയുള്ള തമ്മീസിൻ്റെ നിയമം എങ്ങനെ നോക്കാം. യകൂൻ തമ്മീസുഹ മുഫ്രദൻ മൻസൂബ, അതിൻ്റെ തമ്മീസ് മുഫ്രദും നസ്ബുമുള്ളതായിരിക്കും. ഉദാഹരണം ഹബത മിനത്തായിരത്തി, ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങി. ഹംസത്തും മസലാസൂന സായിഹൻ, 35 സഞ്ചാരികൾ ഇറങ്ങി. സായിഹനു ശരിക്കും 35 സഞ്ചാരികൾ അജമ്മാണ്, പക്ഷേ പദം ജമ്മാക്കാൻ പറ്റില്ല ഇവിടെ, കാരണം 35 വാക്കുകളിലൂടെ അർത്ഥം ജമ്മിനകത്ത് കിട്ടും വരുന്നുണ്ട്. അതുകൊണ്ട് എന്താ അതെ ഹംസത്തും മസലാസൂന സായിഹൻ എന്ന് പറഞ്ഞാൽ മതി, അതിപ്പോൾ തന്നെ നമുക്ക് ജമ്മിനർത്ഥം വരുന്നുണ്ട് 35 ആയതുകൊണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക 35 ആണ്, അത് 11 മുതൽ 99 ഏത് സംഖ്യ ആയാലും 35, 45, 50, 65 ഏത് സംഖ്യ ആയാലും അവിടെയൊക്കെ വായിക്കേണ്ടത് നമ്മൾ മുഫ്രദായിട്ട് നസ്ബായിട്ട് വായിക്കണം അല്ലേ. 50 വിദ്യാർത്ഥികൾ ഹംസൂന ത്വാലിബൻ, 65 വിദ്യാർത്ഥിനികൾ ഹംസുന സിത്തൂന ത്വാലിബത്തൻ എന്നിങ്ങനെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ 11 മുതൽ 99 വരെയും അതിൻ്റെ തമ്മീസ് മുഫ്രദും നസ്ബുമായിരിക്കും. പിന്നാൽ മിആ വൽ അൽഫ് മുലാഫാത്തുഹ, ഇനി 100ഉം 1000ഉം അതിൻ്റെ ഇരട്ടികളും വരുന്നത്. യക്കൂനു തമ്മീസുഹ മുഫ്രദൻ മജ്റൂറൻ അല്ലേ. മിഅത്ത് ഷഹീദൻ പറഞ്ഞു, മിഅത്ത് പറഞ്ഞു, മിഅത്ത് ഷഹീദ്. അൽഫു ലിലത്തുൽ ഖദ്ർ ഖൈർ അൽഫ് ഷഹ്രിൻ, അൽഫ് ഷഹ്രിൻ അവിടെ ജമ്മാണ് മുഫ്രദാണ്, അതുപോലെ ഇഅ്റാബ് ജർറാണ്. അപ്പോൾ യക്കൂനു തമ്മീസുഹ മുഫ്രദൻ മജ്റൂറൻ, മുഫ്രദായിരിക്കും ജർറായിരിക്കും. ഉദാഹരണം ഫിൽ ഹലീറത്തി മിഅത്തു ദജാജത്തിൻ, ഫിൽ ഹലീറത്തി, ഹലീറത്ത് എന്നൊരു ആല, നമ്മുടെ ഫാമാണ് ഉദ്ദേശിക്കുന്നത്, കോഴി ഫാമാണ്, ചിക്കൻ ഫാം. ആലയുണ്ട് ഫാമിലുണ്ട്, മിഅത്തു ദജാജത്തിൻ 100 പിടക്കോഴികളുണ്ട്. അൽഫുദീക്കിൻ 1000 കുവങ്കോഴികളുമുണ്ട്. അപ്പോൾ അൽഫു ദജാജത്തിൻ ആണോ, ദജാജത്ത് മുഫ്രദാണ് ജർറാണ്, അൽഫു ദീക്കിൻ ദീക്ക് മുഫ്രദാണ് ജർറാണ്. അപ്പോൾ 100, 1000 എന്നീ രണ്ട് സംഖ്യകളാകുമ്പോൾ അതിൻ്റെ പിന്നെ ശേഷം തമ്മീസിൻ്റെ ഇറാബ് ജർറായിരിക്കണം, അതോടൊപ്പം തന്നെ പദം മുഫ്രദായിരിക്കണം. നോക്കൂ തദ്രീബ്, ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ തദ്രീബ് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ഫി കുല്ലി മകാനിൻ ഹാലി മിമ്മായത്തി, താഴെ വരുന്നതിൽ നിന്നും എല്ലാ ഖാലിയായ സ്ഥലത്തും ബ്ലാങ്കായി കിടക്കുന്ന സ്ഥലത്തിനെ പൂരിപ്പിക്കണം. തമ്മീസ് മുനാസിബൻ, അനുയോജ്യമായ ഒരു തമ്മീസ് കൊടുക്കണം. വൽബെത്തുവൻ അർക്കത്തും വിടുക, അപ്പോൾ താഴെ വരുന്ന ഉദാഹരണങ്ങളിൽ ബ്ലാങ്കായ സ്ഥലമുണ്ട്, അവിടെ എന്ത് ചെയ്യണം, നമുക്ക് ഈ അതതിൻ്റെ അരുതായി വരുന്ന തമ്മീസായി വരുന്ന പദങ്ങളെ അതിൻ്റെ യഥാർത്ഥ പിന്നെ ഇറാബ് സഹിതം അവിടെ പൂരിപ്പിക്കണം. വസ്സത്തുൽ ജവായിസ, ഞാൻ സമ്മാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. വസ്സ യുവസ്സു തൗസീമന ടു ഡിസ്ട്രിബ്യൂട്ട്, വിതരണം ചെയ്തു. അലാ ഹംസത്താശറ ഡാഷ് 15 അപ്പോൾ 15 ആർക്കാന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ ഉദാഹരണം അതിൻ്റെ ഉത്തരം താഴെ കൊടുത്തിട്ടുണ്ട്. അലാ ഹംസത്താശറ ഫായിസൻ, അലാ ഹംസത്താശറ ഫായിസൻ ഉണ്ടോ, 15 വിജയികൾക്ക് സമ്മാനം നൽകി. അപ്പോൾ ശ്രദ്ധിക്കുന്ന അവിടെ ഫായിസ് എന്നുള്ള വാക്ക് മുഫ്രദാണ്, അത് ഇറാബ് നിസ്ബാണ്. വേറെയും ഇത് ഉദാഹരണം മാത്രമാണ്, മാതൃകയാണ്, നമുക്ക് വേറെയും ചേർക്കാം. മുസഹത്തുൽ ജവായിസ് അലാ ഹംസത്താശറ ത്വാലിബൻ, അലാ ഹംസത്താശറ വലദൻ, അലാ ഹംസത്താശറ ബിൻതൻ, ഏത് ആകാം, പക്ഷേ പദം മുഫ്രദും നിസ്ബും ആവണം എന്ന് മാത്രം. രണ്ട്, ഫിൽ ഫസ്ലി ഹംസൂൻ, ക്ലാസ്സിലുണ്ട് ഹംസൂൻ ഡാഷ് 50. അപ്പം 50 ആകുമ്പോൾ 11 മുതൽ 99 വരെ ആകുമ്പോൾ പറയേണ്ടത് മുഫ്രദായിരിക്കണം, ഇറാബ് അത് നിസ്ബായിരിക്കണം. അപ്പോൾ ഹംസൂന ത്വാലിബൻ ഉണ്ടോ, അല്ലെങ്കിൽ ഹംസൂന ത്വാലിബത്തൻ പറയാം, ഹംസൂന തിൽമീദൻ, ഹംസൂന തിൽമീദത്തൻ, അങ്ങനെയൊക്കെ പറയാം. പദം ഏതാനും കുഴപ്പമില്ല, ശ്രദ്ധിക്കേണ്ടത് പദം മുഫ്രദായിരിക്കണം, ഇറാബ് നിസ്ബായിരിക്കണം. അപ്പോൾ ഖറഅത്തു അഷർ, ഞാൻ വായിച്ചു അഷർ ഡാഷ്, അഷർ 10 ഡാഷ് കസ് ഉദാഹരണം കൊടുത്തിട്ടുണ്ട് ഇവിടെ, കിസസിൻ
കഥകൾ വായിച്ചു. ശ്രദ്ധിക്കുക, പിസ്തലമാണ് പിസ്തസ്. അപ്പോൾ ഇവിടെ അക്ഷര എന്താവാം, ശേഷങ്ങളും തമ്മിൽ എന്തും ആവാം, പക്ഷെ പദം എന്തായാൽ മതി, ജന്മായ മതി, ഇറാം ജബ്രായ മതി, അക്ഷര കുത്തിപ്പിൻ എന്ന് വായിക്കാം അല്ലേ, അക്ഷര രിവായാത്തിൽ എന്ന് വായിക്കാം, ഏതും ആവാം. അപ്പോൾ എന്തായാൽ മതി, ജന്മായ മുഫ്രദായ പദം കൊടുത്താൽ മതി. ഇവിടെ കൊടുത്തിട്ടത് അക്ഷര കിസസിൻ എന്നാണ്. നാലാമത്തത് ഹദീഖത്തി, തോട്ടത്തിലുണ്ട്, മിയത്തു ഡാഷ് നൂറ് എന്തുണ്ട്, ശേഷമുള്ള പദം മുഫ്രദായ മജൂറായ പദം കൊടുത്താൽ മതി. ഇവിടെ കൊടുത്തിട്ടുള്ളത് മിയത്തു ഷജറത്തിൻ അല്ല, നൂറ് മരങ്ങളുണ്ട്, ഷജറത്ത് എന്ന പദം മുഫ്രദാണ്, ഇറാബ് ജറാണ്. അപ്പോൾ അതുപോലെ ഏതും നമുക്ക് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഹദീഖത്തി മിയത്തു സഹുറത്തിൻ, നൂറ് പൂക്കളുണ്ട് അല്ലേ, മിയത്തു സഹുറത്തിൻ, അല്ലെങ്കിൽ എന്താ മിയത്തു നബാത്തിൻ, അങ്ങനെയും പറയാം. പദം മുഫ്രദായ മധുറായ പദം ആയാൽ മതി. അഞ്ചാമത്തതിൽ മക്തബ, മക്തബയിലുണ്ട്, ലൈബ്രറിയിലുണ്ട്. അൽഫാ കിതാബിൻ, അൽഫാ ഡാഷ് കിതാബ്, ഇവിടെ കൊടുത്ത കിതാബാണ്, അൽഫാനെ ഉണ്ടാവുക. ഞാൻ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, മുസന്നയുടെയും ജമുദക്കർ സാഹിബിൻ്റെയും നൂനെ കളയപ്പുറം എപ്പോ ഇതാക്കാന മുലാഫേനി, ഈ മുസന്നയും ജമുദക്കർ സാഹിബ് മുദാഫായി വന്നാൽ അതിൻ്റെ നൂനെ കളയപ്പെടണം അല്ലേ. വരദാനി വരദ അൽ മദ്രസ അല്ലേ, അല്ലെങ്കിൽ കിതാബാനി കിതാബാ അൽ വരദ, കുട്ടി രണ്ട് പുസ്തകങ്ങൾ. അപ്പം കിതാബാൻ നൂനെ പോയി, മുസ്ലിമൂന മുസ്ലിമു അൽ ഹിന്ദി, ഇന്ത്യൻ മുസ്ലിങ്ങൾ മുസ്ലിമു അൽ ഹിന്ദി, മുദാഫാകുമ്പോൾ നൂനെ കളയണം. അതുപോലെ ഇവിടെ അൽഫാനിൽ ഉണ്ടാവുക അൽഫാ കിതാബിൻ, 2000 പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കുണ്ടാവുക മക്തബത്തി അൽഫാനി എന്നുണ്ടാവുക, പക്ഷെ കിതാബിനെ ചേർത്തപ്പോൾ അൽഫാ കിതാബിൻ. അപ്പോൾ അവിടെ അൽഫ് അൽഫായാലും അൽഫാനി ആയാലും സലാസ്തലാഫൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതാണ് ഏറ്റവും മുലാഫ് എന്ന് പറയുന്നത്, അതിൽ ഇരട്ടിയാവുമ്പോൾ. അപ്പോൾ അൽഫായതുകൊണ്ട് അതിൻ്റെ ശേഷം വരുന്ന പദം മുഫ്റദായിരിക്കണം, ഇറാബ് ജറായിരിക്കണം, അതുകൊണ്ടാണ് അൽഫാ കിതാബിൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് അദദ് മഅദൂദിൻ്റെ തംയീദിൻ്റെ ഹുക്കം എന്ന് പറയുന്നത്. എന്നോട് പറയാം, അദദ് 3 മുതൽ 10 വരെ വരുന്ന എണ്ണ സംഖ്യൻ്റെ മഅദൂദിൻ്റെ തംയീസ് മജ്റൂറും ജംഉമായിരിക്കും. പിന്നെ 11 മുതൽ 99 വരെ വരുന്ന എണ്ണ സംഖ്യയുടെ അദദിൻ്റെ തംയീസ് മൻസൂബും മുഫ്റദുമായിരിക്കും. പിന്നെ മിയത്തു അൽഫ് അതിൻ്റെ മുദാഫത്ത് ഇരട്ടികൾ, അങ്ങനെ വരുന്ന പദങ്ങളുടെ തംയീസ് മുഫ്റദും മജ്റൂറുമായിരിക്കും. ഇതാണ് അദദിൻ്റെ തംയീസുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട് ഒന്നും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അദദ് എപ്പോഴാണ് മുദക്കറാവുക, എപ്പോഴാണ് മുന്നസ്സാകുക, എപ്പോഴാണ് അശറത്ത് പറയുക, എപ്പോഴാണ് അശറ് പറയുക എന്നും നമുക്ക് പഠിക്കേണ്ടത്, കുറച്ച് വിശദമായി പഠിക്കാനുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇൻഷാല്ലാ അടുത്ത ക്ലാസ് നമുക്ക് ആ വിഷയം ചർച്ച ചെയ്യാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.